നമ്മൾ സിലബസിലെ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്ന പോർഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി അല്ലെങ്കിൽ മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പിയിൽ ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് മൈക്രോവേവ് സ്പെക്ട്രം അല്ലെങ്കിൽ റൊട്ടേഷണൽ സ്പെക്ട്രം ഓഫ് ഡയറ്റോമിക് മോളിക്യൂൾസ്, അതിൻ്റെ എനർജി കാൽക്കുലേഷൻ ആണ്. ഡയറ്റോമിക് മോളിക്യൂൾസിന്റെ കേസിൽ റൊട്ടേഷണൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. റൊട്ടേഷണൽ എനർജി കാൽക്കുലേഷൻ എന്ന് പറയുന്ന പോർഷനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. നമ്മളൊരു ഡയറ്റോമിക് മോളിക്യൂൾ കൺസിഡർ ചെയ്യാം. AB എന്ന് പറയുന്ന ഒരു ഡയറ്റോമിക് മോളിക്യൂൾ കൺസിഡർ ചെയ്യാണ്. അപ്പം നമുക്ക് A എന്ന് പറയുന്ന ഒരു മോളിക്യൂളും ഉണ്ട്, B എന്ന് പറയുന്ന ഒരു മോളിക്യൂളും ഉണ്ട്. A എന്ന് പറയുന്ന മോളിക്യൂളിന്റെ മാസ് M1 ആണെന്ന് കൺസിഡർ ചെയ്യുന്നു. B എന്ന് പറയുന്ന മോളിക്യൂളിന്റെ മാസ് M2 ആണെന്ന് കൺസിഡർ ചെയ്യുന്നു. ദെൻ R ആണ് ഈ രണ്ട് മോളിക്യൂൾ തമ്മിലുള്ള ബോണ്ട് ഡിസ്റ്റൻസ്, ബോണ്ട് ലെങ്ത് എന്ന് പറയുന്നത് സ്മോൾ ലെറ്റർ R വെച്ചിട്ട് ഡിനോട്ട് ചെയ്യുന്നു. ഇനി ഞാൻ ഇവിടെ ഒരു ക്യാപിറ്റൽ C ഈ മോളിക്യൂൾസിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി ആയിട്ട് അസ്യൂം ചെയ്യുകയാണ്. C എന്ന് പറയുന്ന പോയിന്റ് ആണ് സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ദെൻ ഈ M1 എന്ന് പറയുന്ന മോളിക്യൂളിന്റെ സെന്റർ മുതൽ ഈ സെന്റർ ഓഫ് ഗ്രാവിറ്റി വരെയുള്ള ഡിസ്റ്റൻസിനെ ഞാൻ R1 എന്നും, അതുപോലെ സെന്റർ ഓഫ് ഗ്രാവിറ്റി മുതൽ M2 എന്ന് പറയുന്ന മോളിക്യൂളിന്റെ സെന്ററിലോട്ടുള്ള ഡിസ്റ്റൻസിനെ R2 എന്നും കൂടെ ഒന്ന് ഡിനോട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഈ C എന്ന് പറയുന്ന പോയിന്റ്, അതായത് സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ പോയിന്റിനെ വിത്ത് റെസ്പെക്ട് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കണ്ടീഷൻ ഇതാണ്: M1 R1 ഈക്വൽ ടു M2 R2. എവിടെയാണ്? C എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഞാൻ ഇക്വേഷന് 1 എന്ന് കൊടുത്തു. C എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ട് M1 R1 ഈക്വൽ ടു M2 R2, അതായത് എന്തിന്റെയൊക്കെ പ്രൊഡക്റ്റ് ആണ്? ഈ A എന്ന് പറയുന്ന മോളിക്യൂളിന്റെ മാസും ആ A എന്ന് പറയുന്ന മോളിക്യൂൾ മുതൽ സെന്റർ ഓഫ് ഗ്രാവിറ്റി വരെയുള്ള ഡിസ്റ്റൻസ് R1, അതിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് B എന്ന് പറയുന്ന മോളിക്യൂളിന്റെ മാസും C എന്ന് പറയുന്ന സെന്റർ ഓഫ് ഗ്രാവിറ്റി ടു ആ മോളിക്യൂളിന്റെ സെന്റർ വരെയുള്ള ആ ഒരു ഡിസ്റ്റൻസ് R2ന്റെയും കൂടെ പ്രൊഡക്റ്റിന് ഈക്വലന്റ് ആണ്. ഇത് ഈ സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ പോയിന്റിലുള്ള ഒരു കണ്ടീഷനാണ്. ഇനി നമ്മൾ ഇവിടുത്തെ മൊമെന്റ് ഓഫ് ഇനർഷ്യ, നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ ആയി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്താ? M ഇൻറ്റു ആർ സ്ക്വയർ, മാസ് ഇൻറ്റു റേഡിയസിന്റെ സ്ക്വയർ. ഈ കേസിൽ നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഡിഫറെന്റ് മോളിക്യൂൾസിന്റെ സമ്മായിട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ റെപ്രസെന്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് എങ്ങനെ എഴുതാം? I ഈക്വൽ ടു M1 ഇൻറ്റു R1 സ്ക്വയർ പ്ലസ് M2 ഇൻറ്റു R2 സ്ക്വയർ. അതായത് M1 മാസുള്ള ഒരു മോളിക്യൂളും ഉണ്ട്, M2 മാസുള്ള വേറൊരു മോളിക്യൂളും ഉണ്ട്. അതിന് ഓരോന്നിന്റെയും വിത്ത് റെസ്പെക്ട് ആയിട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഈ സെന്റർ ഓഫ് ഗ്രാവിറ്റി മൂലമുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് R1 R2 ആണ്. സോ നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ, ഈ ഒരു പെർട്ടിക്കുലർ ഡയറ്റോമിക് മോളിക്യൂൾ ABയുടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ M1 R1 പ്ലസ് M2 R2 എന്ന് പറയുന്ന രണ്ട് മോളിക്യൂളിന്റെയും സമ്മായിട്ട് വേണം മൊമെന്റ് ഓഫ് ഇനർഷ്യയെ റെപ്രസെന്റ് ചെയ്യാനായിട്ട്. അതിന് ഞാൻ ഇക്വേഷൻ നമ്പർ 2 എന്നും കൊടുക്കുന്നു. അപ്പം ഫസ്റ്റ് നമ്മൾ സെന്റർ ഓഫ് ഗ്രാവിറ്റിക്ക് വിത്ത് റെസ്പെക്ട് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ എടുത്തു, M1 R1 ഈക്വൽ ടു M2 R2. ദെൻ നമ്മൾ മൊമെന്റ് ഓഫ് ഈ ഒരു പെർട്ടിക്കുലർ മോളിക്യൂളിന്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ M1 R1 സ്ക്വയർ പ്ലസ് M2 R2 സ്ക്വയർ എന്ന് നമുക്കറിയാം. ഇത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം ജസ്റ്റ് ഒന്ന് എടുത്ത് എഴുതിയേക്കാണ്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, M1 R1 എന്ന് പറയുന്ന M2 R2 ഇക്വലന്റ് ആണല്ലോ. ഈ ഒരു ഇൻഫർമേഷൻ നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ ഇക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് പോവാണേ. അതായത് ഇപ്പൊ ഈ I എന്ന് പറയുന്ന M1 R1 സ്ക്വയറിനെ എനിക്ക് എങ്ങനെ എഴുതാം? M1 R1 ഇൻറ്റു R1 എന്ന് എഴുതാമല്ലോ. അതുപോലെ R2 സ്ക്വയറിനെ M2 ഇൻറ്റു R2 ഇൻറ്റു R2 എന്ന് എഴുതാമല്ലോ. ഇനി നോക്കിയേ, ഇവിടുത്തെ M1 R1ന് വരെ എനിക്ക് എന്ത് കൊടുക്കാം? M2 R2 എന്ന് കൊടുക്കാം. സോ ഈ M1 R1ന് വരെ ഞാൻ എന്ത് കൊടുക്കാൻ പോവാണ്? M2 R2 എന്ന് കൊടുക്കുന്നത്. അതുപോലെ M2 R2 ന് വരെ എന്തും കൊടുക്കാം? M1 R1 എന്നും കൊടുക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? ഓക്കെ, I ഈക്വൽ ടു M1 R1ന് വരെ എന്ത് കൊടുത്തു? M2 R2 എന്ന് കൊടുത്തു. ഈ ഒരു കണ്ടീഷൻ അപ്ലൈ ചെയ്തിട്ടാണ് R1നെ അതുപോലെ എഴുതുന്നു. പ്ലസ് ഇവിടെ M2 R2 എന്ന് വരെ എന്ത് കൊടുത്തു? M1 R1 എന്ന് കൊടുത്തു ഇൻറ്റു R2നെ അതുപോലെ എഴുതി. സോ നമുക്കിപ്പോൾ ഒരു ഇക്വേഷൻ കിട്ടി. I ഈക്വൽ ടു M2 R2 R1 പ്ലസ് M1 R1 R2 എന്ന് കിട്ടി. ഇനി നോക്കേ, ഇവിടെ രണ്ടിടത്ത് കോമൺ ആയിട്ടുള്ള ആളുകൾ ആരാ? R1 R2 ഈ ഒരു പാർട്ടിലും ഉണ്ട്, അതുപോലെ ഈ ഒരു പാർട്ടിലും R1 R2 കോമൺ ആയിട്ടുണ്ട്. അപ്പൊ അതിനെ അങ്ങ് വെളിയിലോട്ട് എഴുതുകയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? M1 പ്ലസ് M2 ഇൻറ്റു R1 R2 എന്ന് കിട്ടും. സോ I ഈക്വൽ ടു M1 പ്ലസ് M2 ഇൻറ്റു
R1 R2 എന്ന് കിട്ടി. ഞാൻ അതിന് ഇക്വേഷൻ നമ്പർ 3 എന്ന് കൊടുക്കുകയാണേ. അപ്പൊ I ഈക്വൽ ടു M1 പ്ലസ് M2 ഇൻറ്റു R1 R2 എന്ന് കിട്ടി. ഇവിടെ M1 എന്ന് പറയുന്നത് എ എന്ന് പറയുന്ന മോളിക്യൂളിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മാസ് ആണ്. M2 എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന മോളിക്യൂളിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മാസ് ആണ്. ദെൻ R1 R2 എന്ന് പറയുന്നത് ഈ ഡിസ്റ്റൻസ് ആണ്. സെന്റർ ഓഫ് ഗ്രാവിറ്റി ഈ മോളിക്യൂളിന്റെ സെന്ററുകളും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് R1 R2. അപ്പൊ അതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 3 എന്ന് കൊടുത്തു. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഓക്കെ, ഈ ഫിഗറിൽ നിന്ന് നമുക്ക് എഴുതാമല്ലോ. R എന്ന് പറയുന്നത് എന്തിന് ഇക്വലന്റ് ആണ്? R1 പ്ലസ് R2 ഇക്വലന്റ് അല്ലേ ടോട്ടൽ R എന്ന് പറയുന്നത്? ഓർ ഇതിനകത്ത് നമുക്ക് R2 എങ്ങനെ എഴുതാം? R2 ഈക്വൽ ടു R മൈനസ് R1 എന്ന് എഴുതാമല്ലോ. ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. സോ R2 നമുക്കൊരു വാല്യൂ കിട്ടി, R മൈനസ് R1 എന്ന് കിട്ടി. അതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 4 എന്നൊന്ന് കൊടുക്കുകയാണേ. ഇക്വേഷൻ നമ്പർ 4 ഒന്ന് എടുത്ത് എഴുതുകയാണ്. R2 ഈക്വൽ ടു R മൈനസ് R1. ഇത് ഇക്വേഷൻ നമ്പർ 4. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇക്വേഷൻ നമ്പർ 1 ഒന്ന് എടുക്കുകയാണേ. ഇക്വേഷൻ നമ്പർ M1 R1 ഈക്വൽ ടു M2 R2 എന്നാണ് നമ്മുടെ ഇക്വേഷൻ കിട്ടിയത്. ഇതിൽ ഈ R2 എന്നുള്ളതിന് പകരം ഇപ്പൊ നമുക്ക് R2 ഒരു വാല്യൂ കിട്ടിയല്ലോ, അത് ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇക്വേഷൻ 4 ഇക്വേഷൻ 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പൊ ഇക്വേഷൻ 1 എങ്ങനെ ആയിരുന്നു? M1 R1 ഈക്വൽ ടു M2 R2 എന്നായിരുന്നു. അപ്പൊ നമ്മളിവിടെ R2 പകരം ഇപ്പം ഈ R2 എങ്ങനെ മാറും? നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? M1 R1 ഈക്വൽ ടു M2 ഇൻറ്റു R മൈനസ് R1 എന്ന് കിട്ടി. M1 R1 ഈക്വൽ ടു M2 ഇൻറ്റു R മൈനസ് R1 ഓർ M2 R മൈനസ് M2 R1 എന്ന് കിട്ടി. അപ്പൊ നോക്കേ, M1 R1 ഈക്വൽ ടു എന്തെന്ന് കിട്ടി? M2 R മൈനസ് M2 R1 എന്ന് കിട്ടി. ഈ ഇക്വേഷനെ ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുകയാണ്. M1 R1, അതായത് ഈ M2 R1 എന്ന് പറയുന്ന ടേമിനെ കൂടി ഇപ്പുറത്തോട്ടൊന്ന് മാറ്റി എഴുതാണ്. അപ്പോൾ മൈനസ് M2 R1 എന്ന് പറയുന്നത് ഇപ്പുറത്തോട്ട് വരുമ്പോൾ പ്ലസ് ആവും. പ്ലസ് M2 R1 ഈക്വൽ ടു M2 R എന്ന് കിട്ടി. സോ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറി? M1 R1 പ്ലസ് M2 R1 ഈക്വൽ ടു M2 R എന്ന് കിട്ടി. അല്ലെങ്കിൽ നോക്കിയേ, ഇവിടെ രണ്ടിടത്തും R1 കോമൺ ആയിട്ടുണ്ട്. അത് കോമൺ ആയിട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? M1 പ്ലസ് M2 ഇൻറ്റു R1 ഈക്വൽ ടു M2 R എന്ന് കിട്ടി. ഈ ഒരു ഇക്വേഷനകത്ത് നിന്ന് R1 നമുക്ക് എങ്ങനെ എഴുതാം? ഓക്കെ, ജസ്റ്റ് കുറച്ച് റീഅറേഞ്ച്മെന്റ്സ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഓർഡർ ഓർത്ത് വെച്ചിരുന്നാൽ മതി, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനി ഇതിനകത്ത് നിന്ന് നമ്മൾ R1 ഫോമിലോട്ട് ഇക്വേഷനെ മാറ്റുകയാണ്. സോ R1 ഈക്വൽ ടു M2 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. M2 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. അതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ 5 എന്ന് കൊടുത്തു. അപ്പം നോക്കേ, R1 നമുക്ക് കിട്ടി M2 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ R2 നമുക്ക് എങ്ങനെ എഴുതാം? ഈ M2 വരെ എന്താവുന്നേ ഉള്ളൂ? M1 ആവുന്നേ ഉള്ളൂ. M1 ബൈ M1 പ്ലസ് M2 ഇൻറ്റു R എന്നാവും. ഡൗട്ട് ഒന്നുമില്ലല്ലോ. R1 നമുക്ക് M2 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ R2 നമുക്ക് എന്ത് എഴുതിയാൽ മതി? ഈ M2 വരെ M1 ആവുന്നേ ഉള്ളൂ. M1 ഇൻറ്റു ബാക്കി എല്ലാം അതുപോലെ തന്നെ R ബൈ M1 പ്ലസ് M2. ബാക്കി എല്ലാം കോമൺ ടേംസ് അല്ലേ? അപ്പൊ കോമൺ ടേംസ് ആയിട്ടോ വരുന്നതിനൊന്നും വ്യത്യാസമില്ല. M2 സ്ഥാനത്ത് M1 വരുന്നേ ഉള്ളൂ. സോ R1 R2 നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടി. ഈ R2 ഇക്വേഷനെ ഞാൻ ഇക്വേഷൻ നമ്പർ 6 എന്ന് കൊടുത്തു. ഇനി നിങ്ങൾ ഇക്വേഷൻ നമ്പർ 3 നോക്കി. ഇക്വേഷൻ നമ്പർ 3 എങ്ങനെയാ നമുക്ക് കിട്ടിയേ? ഓക്കെ, I ഈക്വൽ ടു M1 പ്ലസ് M2 ഇൻറ്റു R1 R2 എന്ന് കിട്ടി. ഞാൻ അതൊന്ന് എടുത്ത് എഴുതുകയാണേ. I ഈക്വൽ ടു M1 പ്ലസ് M2 ഇൻറ്റു R1 R2 എന്ന് കിട്ടി. ഇനി നോക്കി, ഇപ്പൊ നമുക്ക് എന്തിന്റെയൊക്കെ വാല്യൂ കിട്ടി? R1 R2 വാല്യൂസ് കിട്ടി അല്ലേ? അത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും? ഓക്കെ, I ഈക്വൽ ടു M1 പ്ലസ് M2 ഇൻറ്റു R1 വരെ എന്ത് കൊടുക്കാം? M2 R ബൈ M1 പ്ലസ് M2 എന്ന് കൊടുക്കാം അല്ലേ? M2 R ബൈ M1 പ്ലസ് M2 എന്ന് കൊടുക്കാം ഇൻറ്റു R2 വരെ എന്ത് കൊടുക്കാം? M1 R ബൈ M1 പ്ലസ് M2 എന്ന് കൊടുക്കാം. അപ്പൊ ഐയുടെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കിട്ടി? M1 പ്ലസ് M2 ഇൻറ്റു M2 R ബൈ M1 പ്ലസ് M2 ഇൻറ്റു M1 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. ഇനി നോക്കി, ഇവിടെ ഈ M1 പ്ലസ് M2 ഈ M1 പ്ലസ് M2 കൂടെ നമുക്ക് അങ്ങ് വെട്ടിക്കളയാം. ഇനി ബാക്കി എന്തുകൊണ്ട്? I ഈക്വൽ ടു M2 R ഇൻറ്റു M1 R ബൈ M1 പ്ലസ് M2 എന്ന് കിട്ടി. ഓക്കെ, ഇവിടെ കോമൺ ആയിട്ട് ഓക്കെ
ഇവിടെ M1 M2 R R. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? M1 ഇൻറ്റു M2 ഇൻറ്റു R ഇൻറ്റു ആറിനെ നമുക്ക് R സ്ക്വയർ എന്ന് കൊടുക്കാമേ ബൈ M1 പ്ലസ് M2. ഞാൻ ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാണ്. M1 M2 ബൈ M1 പ്ലസ് M2 ഇൻറ്റു R സ്ക്വയർ എന്ന് കൊടുത്തു. ഇനി M1 M2 ബൈ M1 പ്ലസ് M2 എന്ന് പറയുന്നത് എന്തിന് ഇക്വലന്റ് ആണ്? മ്യൂ അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് മാസ് എന്ന് പറയും. പുതിയൊരു ടേം ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതായിരിക്കും. മ്യൂ എന്ന് പറയുന്നത് റെഡ്യൂസ്ഡ് മാസ് എന്ന് പറയുന്ന ഒരു ടേം ആണ്. മ്യൂവിന്റെ കാൽക്കുലേഷൻ ആണ്. മ്യൂ എന്ന് പറയുന്നത് M1 M2 ബൈ M1 പ്ലസ് M2 ഇക്വലന്റ് ആണ്. സോ ഇവിടെ നമുക്ക് M1 M2 ബൈ M1 പ്ലസ് M2 എന്ന് പറയുന്ന ഒരു ടേം ഉണ്ട്. ആ ടേമിന് നമ്മുടെ റെഡ്യൂസ്ഡ് മാസിന് ഇക്വലന്റ് ആണ്. സോ ഈ ഒരു ടേമിനെ റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് റെഡ്യൂസ്ഡ് മാസ് മ്യൂ എന്ന് കൊടുക്കാം. അപ്പൊ നോക്കിയാൽ നമുക്ക് ഇവിടെ ഐയുടെ ഇക്വേഷൻ നമുക്ക് എന്താ കിട്ടിയത്? I ഈക്വൽ ടു ഈ ടേമിന് പകരം മ്യൂ ആയി, പിന്നെ എന്തുണ്ട്? ആർ സ്ക്വയർ. അപ്പൊ നമുക്ക് മൊമെന്റ് ഓഫ് ഇനർഷ്യക്ക് ഇപ്പോൾ ഒരു ഇക്വേഷൻ കിട്ടി. I ഈക്വൽ ടു മ്യൂ ആർ സ്ക്വയർ എന്ന് കിട്ടി. അവിടെ ഒരു ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. അതിന് ഞാൻ ഇക്വേഷൻ നമ്പർ 7 എന്ന് കൊടുത്തു. അപ്പം I ഈക്വൽ ടു മ്യൂ ആർ സ്ക്വയർ നമ്മുടെ ഇക്വേഷൻ നമ്പർ 7. ഇനി നമ്മുടെ ആംഗുലാർ മൊമെന്റം L ഓഫ് എ റൊട്ടേറ്റിംഗ് മോളിക്യൂൾ എന്ന് പറയുന്നത് I ഒമേഗയ്ക്ക് ഇക്വലന്റ് ആണ്. ആംഗുലാർ മൊമെന്റം L, ഒരു റൊട്ടേറ്റിംഗ് മോളിക്യൂളിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആംഗുലാർ മൊമെന്റം L എന്ന് പറയുന്നത് I ഒമേഗയ്ക്ക് ഇക്വലന്റ് ആണ്. I എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞു മൊമെന്റ് ഓഫ് ഇനർഷ്യ. ഇനി ഒമേഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒമേഗ എന്ന് പറഞ്ഞാൽ പുതിയൊരു ടേം ആണ്, ആംഗുലാർ വെലോസിറ്റി. അപ്പൊ ആംഗുലാർ മൊമെന്റം എന്ന് പറയുന്നത് എന്തിന്റെയൊക്കെ പ്രൊഡക്റ്റ് ആണ്? മൊമെന്റ് ഓഫ് ഇനർഷ്യയുടെയും ആംഗുലാർ വെലോസിറ്റിയുടെയും കൂടെ പ്രൊഡക്റ്റ് ആണ്. അതായത് L ഈക്വൽ ടു I ഒമേഗ എന്ന് നമുക്ക് കിട്ടി. ഇനി ഈ ആംഗുലാർ മൊമെന്റം Lന്റെ വാല്യൂ റൂട്ട് ഓഫ് J ഇൻറ്റു J പ്ലസ് 1 ഇൻറ്റു H ബൈ 2π ആണ്. റൂട്ട് ഓഫ് J ഇൻറ്റു J പ്ലസ് 1 ഇൻറ്റു H ബൈ 2π. H എന്ന് പറയുന്നത് അറിയാലോ, പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്. ഇവിടെ J എന്ന് പറയുന്ന വാല്യൂ എന്തുവാണ്? J എന്ന് പറഞ്ഞാൽ എന്തിന് ഇക്വലന്റ് ആണെന്ന് അറിയോ? J എന്ന് പറഞ്ഞാല് റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ എന്ന് പറയും. J എന്ന് പറയുന്നത് റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ. Jയുടെ വാല്യൂ 0, 1, 2, 3 എന്ത് വേണേലും ആവാം. 0, 1, 2, 3 ഇത് നമ്പേഴ്സ് വേണേലും ആവാം. Jയുടെ വാല്യൂ, J എന്ന് പറഞ്ഞാൽ റൊട്ടേഷണൽ ക്വാണ്ടം നമ്പർ. അപ്പൊ നമുക്ക് ആംഗുലാർ മൊമെന്റം Lന്റെ വാല്യൂ ഓൾറെഡി നോൺ ആണ്. L ഈക്വൽ ടു J ഇൻറ്റു J പ്ലസ് 1 ഇൻറ്റു H ബൈ 2π എന്ന് പറയുന്നത്. അപ്പൊ നോക്കി L ഈക്വൽ ടു I ഒമേഗയാണ്. അവിടെ Lന്റെ വാല്യൂ നമുക്ക് ഓൾറെഡി കിട്ടിയും കഴിഞ്ഞു. ഇനി നമുക്ക് എനർജി നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? റൊട്ടേറ്റിംഗ് മോളിക്യൂളിന് കറസ്പോണ്ടിങ് ഒരു ഡയറ്റോമിക് മോളിക്യൂളിന്റെ ഡയറ്റോമിക് മോളിക്യൂൾ കൺസിഡർ ചെയ്യാണ്. അതിന്റെ റൊട്ടേഷണൽ സ്പെക്ട്രം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ആ റൊട്ടേഷണൽ എനർജി എത്രയാണെന്നാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. ഡയറ്റോമിക് റോട്ടറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റൊട്ടേഷണൽ എനർജി എന്ന് പറയുന്നത് ഹാഫ് ഇൻറ്റു I ഒമേഗ സ്ക്വയർ ആണ്. ഈ ഹാഫ് I ഒമേഗ സ്ക്വയറിനെ ഞാൻ I ഒമേഗ ദ ഹോൾ സ്ക്വയർ എന്ന് കൊടുത്തു. ഓക്കെ, ഇതിപ്പോ നോക്കുക I സ്ക്വയർ ഒമേഗ സ്ക്വയർ എന്നായി പോകും. നമ്മുടെ ഇക്വേഷനകത്ത് I ഒമേഗ സ്ക്വയറേ ഉള്ളൂ. അപ്പൊ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ഡിവൈഡഡ് ബൈ I കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു ഐയും മണ്ടലത്തെ ഒരു ഐയുടെ ക്യാൻസൽ ആയിട്ട് I ഒമേഗ സ്ക്വയർ ബൈ 2 എന്ന് തന്നെ കിട്ടും. ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. നമ്മുടെ റൊട്ടേഷണൽ എനർജി എന്ന് പറയുന്നത് ഒരു ഡയറ്റോമിക് റോട്ടറിന്റെ കേസിലെ അല്ലെങ്കിൽ ഡയറ്റോമിക് റൊട്ടേറ്റിംഗ് മോളിക്യൂൾസിന്റെ കേസിലെ റൊട്ടേഷണൽ എനർജി എന്ന് പറയുന്നത് ഹാഫ് I ഒമേഗ സ്ക്വയറിന് ഇക്വലന്റ് ആണ്. അപ്പൊ ഈ ഹാഫ് I ഒമേഗ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷനെ ഞാൻ ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതിയേക്കാണ്. I ഒമേഗ ദ ഹോൾ സ്ക്വയർ ബൈ 2i എന്ന് പറയുന്നത്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വാല്യൂസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, L എന്ന് പറയുന്നത് I ഒമേഗയ്ക്ക് ഇക്വലന്റ് ആണ്. അപ്പൊ ഇവിടുത്തെ I ഒമേഗ എന്ന് പറയുന്ന ടേമിന് വരെ എനിക്ക് എന്ത് കൊടുക്കാം? L എന്ന് കൊടുത്തൂടെ? അതായത് എനർജി ഈക്വൽ ടു L സ്ക്വയർ ബൈ 2i എന്ന് എഴുതാം. ഇനി Lന്റെ വാല്യൂ എന്തുവാ? റൂട്ട് ഓഫ് J ഇൻറ്റു J പ്ലസ് 1 ഇൻറ്റു H ബൈ 2π ആണ്. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. സോ ഇവിടെ ഈ ടേം റൂട്ടിനകത്തില്ല. റൂട്ട് ഓഫ് J ഇൻറ്റു J പ്ലസ് 1 വരെ മാത്രമേ ഉള്ള റൂട്ടിനകത്ത്. ഇത് റൂട്ടിന്റെ വെളിയിലാണ് H ബൈ 2π എന്ന് പറയുന്നത്. അപ്പൊ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പൊ L സ്ക്വയർ ആണ്. അപ്പൊ ഇതിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ റൂട്ട് ഓഫ് J ഇൻറ്റു J പ്ലസ് 1ന്റെ സ്ക്വയർ എടുക്കുമ്പോൾ റൂട്ട് പോകും. സോ J ഇൻറ്റു J പ്ലസ് 1 എന്ന് വരും. ഇനി H ബൈ 2πയുടെ സ്ക്വയർ എടുക്കുമ്പോഴത്തേന് എന്ത് വരും? H സ്ക്വയർ ബൈ 2πയുടെ സ്ക്വയർ എടുക്കുമ്പോൾ 4π സ്ക്വയർ എന്ന് വരും. അപ്പം 4π സ്ക്വയർ എന്ന് വരും. സോ നമ്മുടെ ഇക്വേഷൻ J ഇൻറ്റു
ജെ